ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന എന്ന കൂദാശയുടെ പ്രാധാന്യം വിശദീകരിക്കുന്ന ഒരു എപ്പിസോഡാണിത്. ഈ അടുത്ത കാലത്തായി വിശുദ്ധ കുർബാന എന്ന കൂദാശ മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ട് വിശ്വാസികൾക്ക് തെറ്റിദ്ധാരണ കൊടുക്കുന്ന ഒരനുഭവത്തിലേക്ക് മീഡിയ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മീഡിയയിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന വിശുദ്ധ കുർബാന കണ്ടുകൊണ്ട് ഇത് കൂദാശയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. കർത്താവായ ഈശോ മിശിഹായുടെ രക്ഷാകര രഹസ്യങ്ങൾ, ജനനം മുതൽ മരണം, സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി പുനരവതരിപ്പിക്കപ്പെടുന്ന, അനുഷ്ഠിക്കപ്പെടുന്ന ഒരു കൂദാശയാണല്ലോ വിശുദ്ധ കുർബാന. അത് ഈശോയുടെ ഓർമ്മയ്ക്കായി നമ്മൾ കർത്താവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ സംഭവങ്ങളും അനുഷ്ഠിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ കർത്താവിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പാടുമ്പോൾ നമ്മൾ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു കിടക്കുന്ന ഉണ്ണി ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ഒരു വികാരം നമുക്കുണ്ടാവണം. അവിടെയാണ് നമുക്ക് ആ ബലിയിലേക്ക് ഉൾച്ചേരുവാനായിട്ടുള്ള പ്രചോദനം കൂടുതൽ ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോരോ സംഭവങ്ങളും പുനരവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടെയൊക്കെ നമ്മൾ അതിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. ഈശോ ഈ ബലി അർപ്പണത്തിൽ ബലി അർപ്പകനാണ്. പഴയ നിയമ ബലിയിൽ ബലിയർപ്പകനും ബലിവസ്തുവും രണ്ടായിരുന്നു എങ്കിൽ പുതിയ നിയമ ബലിയിൽ, കർത്താവിൻ്റെ ബലിയിൽ ബലിയർപ്പകനും ബലിവസ്തുവും ഒരാളാണ്, അത് ഈശോ തന്നെയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയുടെ ഈ ബലി അർപ്പണത്തിലാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ പങ്കുകാരാകുന്നത്. ഓരോ വിശുദ്ധ കുർബാനയിലും ആ ബലിയർപ്പകനായി ഈശോയോട് ചുൾച്ചേരുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും ഈശോ ബലിവസ്തുവായി തീരുന്നത് പോലെ ആ കുർബാനയിലെ ബലിവസ്തുവിൻ്റെ ഭാഗമായി മാറേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ബലിയുടെ പരിപൂർണമായ അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുക. ഓരോ ക്രിസ്ത്യാനിയും തങ്ങളുടെ ജീവിതം ഓരോ ദിവസവും ആരംഭിക്കേണ്ടത് വിശുദ്ധ കുർബാനയിലായിരിക്കണമെന്ന് സഭ നിഷ്കർഷിക്കുന്നുണ്ട്. അതിന് കാരണം വിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഊർജമുണ്ട്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ അത്യുച്ഛ കോടിയാണ് വിശുദ്ധ കുർബാനയെന്ന് വിശുദ്ധ ജോൺ പോൾ പിതാവ് പറയുന്നുണ്ട്. അപ്പോൾ ആ അത്യുച്ഛകോടിയായ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളതിൽ ഭാഗമായി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഊർജമുണ്ട്. ആ ഊർജം എന്ന് പറയുന്നത് മനസ്സിന് മാത്രമല്ല, ആത്മാവിന് മാത്രമല്ല, ശരീരത്തിനു കൂടി ഊർജം നൽകുന്ന ഒരു വലിയ ഒരു ഭക്ഷണമാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ആത്മീയമായ ഊർജം സംഭരിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു വലിയ പ്രകാശത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രകാശമാണ് ബലിയർപ്പണത്തിന് ശേഷം ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് പ്രശോഭിതമായി തീരുന്നത്. അത് അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്. സ്നേഹത്തിൻ്റെ കൂദാശയാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി സ്നേഹം കൊണ്ട് നിറയുകയാണ്. കാരണം സ്നേഹം തന്നെയായ മിശിഹ നമ്മളിലേക്ക് വന്ന് നിറയുന്ന സമയമാണ് വിശുദ്ധ കുർബാനയുടെ സമയം. നമുക്കറിയാം, ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലായിരുന്നല്ലോ മനുഷ്യ സൃഷ്ടി എന്ന് പറയുന്നത്. ഈ ബലിയർപ്പണത്തിലും ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടാമത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് പങ്കുവയ്ക്കലിൻ്റെ കൂദാശയാണ്. സ്നേഹത്തിൻ്റെ കൂദാശയാണെന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് വിശുദ്ധ കുർബാന പങ്കുവയ്ക്കലിൻ്റെ കൂദാശ കൂടിയാണ് എന്ന്. ഈ പങ്കുവയ്ക്കലിൻ്റെ കൂദാശ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ കുടുംബമായി ജീവിക്കുന്നവരാണ്, സമൂഹമായി ജീവിക്കുന്നവരാണ്. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഒന്നിലധികം ആളുകളുണ്ട്. ഈ ഒന്നിലധികം ആളുകളുടെ കൂട്ടായ്മയിൽ പങ്കുവയ്ക്കലിനും സ്നേഹത്തിനും ഏറെ പ്രസക്തിയുണ്ട്. പങ്കുവയ്ക്കലും സ്നേഹവും ഒരു കുടുംബത്തിലോ ഒരു സമൂഹത്തിലോ സംജാതമാകുന്നില്ലെങ്കിൽ, അന്യമാകിപ്പോയി കഴിയുമ്പോൾ ആ കുടുംബമോ സമൂഹമോ ശിഥിലമായി പോകും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ ആധുനിക ലോകം
ഒരുപാട് ഈ സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ട്, പങ്കുവയ്ക്കലിൻ്റെ കുറവ് കൊണ്ട് സമാധാനക്കേടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എത്രയോ ആളുകൾ സമാധാനമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന എത്രയോ ആളുകൾ മനസ്സുകൊണ്ട് നീറി സമാധാനമില്ലാതെ കഴിയുന്നു. ഇപ്രകാരമുള്ള ആളുകൾക്ക് ഒരു ഊർജമാണ് വിശുദ്ധ കുർബാന എന്ന പരിശുദ്ധ കൂദാശ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സ്നേഹത്തിൻ്റെ കൂദാശയാണിത്, പങ്കുവയ്ക്കലിൻ്റെ കൂദാശയാണ്. കർത്താവ് തന്നെ നമുക്ക് മുഴുവനായും പങ്കുവയ്ക്കുകയായിരുന്നു. നമുക്കറിയാം, പിതാവായ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലായിട്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ പങ്കുവയ്ക്കലിൻ്റെ പൂർണ്ണത കർത്താവിൻ്റെ പുതിയ നിയമത്തിലെ കർത്താവിൻ്റെ ബലിയിൽ പൂർണ്ണമാവുകയാണ്. തൻ്റെ ഏകജാതനെ തന്നെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പാരമ്യമാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അത് ബലിയിൽ നമുക്ക് ഏറെ അനുഭവവേദ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഓരോ പരിശുദ്ധ കുർബാനയിലും ദൈവം നൽകുന്ന നമുക്ക് പങ്കുവയ്ക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത, ആ സ്നേഹത്തിൻ്റെ മധുരിമ, ആ സ്നേഹത്തിൻ്റെ ഊർജം നമ്മൾ സംഭരിക്കേണ്ടതുണ്ട്. ഇനി മൂന്നാമതായിട്ട് നോക്കുമ്പോൾ വിശുദ്ധ കുർബാന ജീവൻ്റെ കൂദാശയാണ്. ജീവൻ്റെ കൂദാശയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. കർത്താവിൻ്റെ വാക്യമാണിത്. കർത്താവ് പറയുന്നതാണ് നമ്മോട്. വലിയൊരു വാഗ്ദാനമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. നിത്യജീവൻ നിനക്കുറപ്പാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ഈശോയുമായി ഒരു ഐക്യം പ്രാപിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു വ്യക്തി. ആ ഐക്യം എന്ന് പറയുന്നത് ഒരു രൂപാന്തരപ്പെടലാണ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ അലിഞ്ഞു ചേരും. അത് ദഹിച്ച് അതിൻ്റെ ഊർജം നമ്മുടെ ശരീരത്തിനുണ്ടാവുകയാണ്. എന്നാൽ വിശുദ്ധ കുർബാനയാകുന്ന ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഭക്ഷണത്തേക്കാൾ ഉപരിയായി നമ്മൾ ഈശോയുടെ ആ ശരീരത്തോടും ആ രക്തത്തോടും ഉൾച്ചേരുകയാണ്, അലിഞ്ഞു ചേരുകയാണ്. ഭക്ഷണം നമ്മുടെ ശരീരത്തിലാണ് ചേരുന്നതെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ഈശോയുടെ ആ ശരീരത്തോടും രക്തത്തോടും അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഈശോയുടെ സ്വഭാവത്തിൻ്റെ സവിശേഷത വിശുദ്ധ കുർബാനയിൽ സ്വീകരിച്ചതിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാന അത്രയും ശ്രേഷ്ഠമായ പരിപാവനമായ ഒരു കൂദാശയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അതിൻ്റെ ശ്രേഷ്ഠത നമുക്ക് വർണ്ണനാതീതമായതുകൊണ്ട് അവർണ്ണനീയമായ ദാനമാണല്ലോ വിശുദ്ധ കുർബാന. അപ്പോൾ വർണ്ണനാതീതമായ ഈ കൂദാശ അത്രമാത്രം പവിത്രമായതുകൊണ്ട്, എല്ലാ കൂദാശകളും പവിത്രമാണ്, വിശുദ്ധ കുർബാന ഇത്രയും പവിത്രമായതുകൊണ്ട് അതിൻ്റെ ആ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ സഭയ്ക്ക് കടമയുണ്ട്, സഭാമക്കൾക്ക് കടമയുണ്ട്. നമുക്കറിയാം, ഈ അവസരത്തിൽ ഞാനൊരു കാര്യം കൂടി പ്രായോഗിക തലത്തിൽ നിങ്ങളെ അനുസ്മരിപ്പിക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു നമ്മൾ കൊറോണ എന്ന വൈറസിൻ്റെ ബാധയുടെ ഭയം മൂലം നമ്മൾ വിഷമിച്ച് കഴിയുന്ന സാഹചര്യങ്ങൾ. ഇതിൻ്റെ തിക്താനുഭവങ്ങൾ പലർക്കുമുണ്ടായി, പലരും അതിൽ നിന്നും രക്ഷപ്പെട്ടു. എന്തായിരുന്നാലും നമ്മുടെ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ പോയി പങ്കുപറ്റുന്നതിനോ അർപ്പിക്കുന്നതിനോ ഒന്നും നമുക്ക് അവസരമുണ്ടായില്ല. അതൊക്കെ നിഷേധിക്കപ്പെട്ടു. ഇപ്പോഴാണെങ്കിൽ പോലും നിയന്ത്രണ വിധേയമായ രീതിയിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയിൽ നമുക്ക് സംബന്ധിക്കുവാൻ അവസരമുള്ളത്. എന്നാൽ ഈ കൊറോണ കാലത്ത്, അതിനു മുമ്പുണ്ട്, വിശുദ്ധ കുർബാന മാധ്യമങ്ങളിലൂടെ അർപ്പിക്കുന്ന ഒരു രീതി നമ്മൾ തുടങ്ങി വച്ചു. മാധ്യമങ്ങളിലൂടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് തൃപ്തിയടയുന്ന ആളുകളുമുണ്ടായി. അങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഞാൻ പറയും, അത് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ ആധ്യാത്മികമായ അപകടമാണ്. വിശുദ്ധ കുർബാന ഇത്രയും ശ്രേഷ്ഠമായ ഒരു കൂദാശയായിരിക്കുന്ന സമയം, അതിൻ്റെ പവിത്രത മനസ്സിലാക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വെറും മീഡിയയിലൂടെ കണ്ട് സായുജ്യമടയേണ്ടവരല്ല നമ്മൾ. മറിച്ച് അതിനപ്പുറത്തേക്ക് അതിനൊരു മൂല്യമുണ്ട്.
അതിനൊരു കൗദാശിക വിലയുണ്ട്. ആ കൗദാശികത്വം നഷ്ടപ്പെടുന്ന രീതിയിലാണ് മീഡിയയിലൂടെ നാം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മീഡിയയിലൂടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനം ലഭിക്കില്ല എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ സമയത്ത് നിങ്ങൾ വേറെ ഒരു ഭക്താഭ്യാസം, ഒരു കൊന്ത ചെല്ലുകയോ ഒരു കുരിശിൻ്റെ വഴി ചെല്ലുകയോ ചെയ്താൽ നിങ്ങൾക്കതിൽ കൂടുതൽ പുണ്യം കിട്ടും. എന്നാൽ വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ ടി വിയിലൂടെയോ മറ്റ് ഏതെങ്കിലും മീഡിയയിലൂടെയോ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഔദാശികമായിട്ടുള്ള യാതൊരു ഫലവും ലഭിക്കുകയില്ല. അതൊരു ചിത്രം കാണലിലൂടെ മാത്രം നമ്മൾ കടന്നു പോവുകയാണ്, ഒരു സിനിമ കാണുന്ന രീതിയിലുള്ള ഒരു അനുഭവം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന മീഡിയയിലൂടെ കാണാതിരിക്കുക. ബഹുമാനപ്പെട്ട വൈദികരോട് എനിക്കൊരു യാചനയുണ്ട്. ദൈവത്തെ ഓർത്ത് വിശുദ്ധ കുർബാന മീഡിയയിലൂടെ അവതരിപ്പിക്കരുത്. ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ഇത് മീഡിയയിലൂടെ അവതരിപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഈ അടുത്തയിടെ ഒരാൾ ഡൽഹിയിൽ നിന്നും എന്നെ വിളിച്ചു, അച്ഛാ, ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ ടി വിയിലൂടെ സംബന്ധിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മൊബൈലിലൂടെ ഒന്ന് കുമ്പസാരിക്കാൻ അവസരം തരാമോ? അവരുടെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം വിശുദ്ധ കുർബാന ഒരു കൂദാശയാണല്ലോ. അത് മീഡിയയിലൂടെ സംബന്ധിക്കുവാൻ അല്ലെങ്കിൽ മീഡിയയിൽ സംബന്ധിക്കുവാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അതിനെ സംബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊരു കൂദാശയാണെങ്കിൽ കുമ്പസാരവും കൂദാശയല്ലേ, അതും ഫോണിലൂടെ ചെയ്യാമല്ലോ എന്ന്. അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചതാണ്, കളിയാക്കി ചോദിച്ചതല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുത്തു. സ്നേഹമുള്ളവരെ, ഒരു കൂദാശയും നമുക്ക് മീഡിയയിലൂടെ കൊടുക്കാൻ പറ്റില്ല. കാരണം കൂദാശയ്ക്ക് അതിൻ്റേതായിട്ടുള്ള അർത്ഥമുണ്ട്, മൂല്യമുണ്ട്. കൂദാശയ്ക്ക് ഒരാളിൻ്റെ സാമീപ്യം ആവശ്യമാണ്. കൂദാശ അവൻ്റെ കൗദാശികമായ ഫലമുണ്ടാകണമെങ്കിൽ അത് മീഡിയയിലൂടെ പങ്കുവെക്കേണ്ട സാധനമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി മീഡിയയിൽ വിശുദ്ധ കുർബാന കാണുന്ന ശീലം ഒഴിവാക്കണമെന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. അത്രമാത്രം തീവ്രമായ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തുന്ന ഈ വിശുദ്ധ കുർബാന കൂദാശ വീട്ടിലിരുന്നു കൊണ്ട് ഇനിയും കുർബാനയിൽ സംബന്ധിച്ചാൽ മതി എന്ന് പറയുവാൻ പോലും മീഡിയയിലുള്ള കുർബാന കാഴ്ചയിലൂടെ ആളുകൾക്ക് പ്രചോദനമുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അപകടം നിറഞ്ഞ മേഖലയാണത്. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാളും വിശുദ്ധ കുർബാന വീട്ടിലിരുന്ന് ടി വിയിലൂടെ കണ്ടു, ഇനിയും പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് വിശുദ്ധ കുർബാനയോ മറ്റേതെങ്കിലും കൂദാശയോ നമ്മൾ മാധ്യമങ്ങളിലൂടെ അതിൽ സംബന്ധിക്കേണ്ട, അതിൻ്റെ ഫലമെടുക്കേണ്ടവരല്ല. അതിലൂടെ ഒരു ഫലവും നമുക്കുണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുക. ഈ തിരിച്ചറിവ് വിശുദ്ധ കുർബാനയുടെ മഹത്വം കൂടുതൽ മനസ്സിലാക്കുന്നതിനും അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദൈവാനുഗ്രഹം നൽകുന്ന അനുഭവമാക്കി മാറ്റുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി വിശുദ്ധ കുർബാനയാകുന്ന ഈശോയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.